എല്ലാവർക്കും എജുലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ടൈപ്പ് റൈറ്ററിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം ഹിസ്റ്ററി ഒക്കെ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ ടൈപ്പ് റൈറ്ററിന്റെ ഓരോ ഭാഗങ്ങളിലേക്ക് പാർട്സിലേക്കാണ് കടന്നത്. അപ്പോൾ പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്ററിൽ നമ്മൾ കുറച്ചെണ്ണത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു അല്ലേ? കാരേജ് പഠിച്ചു, കാരേജ് റിട്ടേൺ ലിവർ, കാരേജ് റിലീസിങ് ലിവർ, അതേപോലെ തന്നെ ലൈൻ സ്പേസ് ലിവർ, പിന്നെ അതേപോലെ കാരേജ് റിലീസിങ് ലിവർ, പിന്നെ കാരേജ് റാക്ക്, മെയിൻ സ്പ്രിങ്, അങ്ങനത്തെ കുറെ ഭാഗങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ പാർട്സിൽ. ഇനി നമ്മൾ അടുത്തത് ഈ ക്ലാസ്സിൽ ടൈപ്പ് റൈറ്ററിന്റെ കുറച്ച് പാർട്സ് കൂടെ ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഡ്രോ ബാൻഡിനെ കുറിച്ചാണ്. ഇതിനെ കുറിച്ചാണ്? ഡ്രോ ബാൻഡിനെ കുറിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് വി ഡിസ്കസ് അബൌട്ട് ഡ്രോ ബാൻഡ്. ഫസ്റ്റ് വി ഡിസ്കസ് അബൌട്ട് ഡ്രോ ബാൻഡ്. ഡ്രോ ബാൻഡിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് അറിയാം? എന്താ ഡ്രോ ബാൻഡ്? നമ്മള് ഇപ്പം പാർട്സ് പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു കാരേജിന്റെ കാര്യം പറഞ്ഞപ്പോഴും മെയിൻ സ്പ്രിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഒക്കെ ഈ ഒരു പേര് അവിടെ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? ഡ്രോ ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പാർട്സ് ബാക്കിയുള്ളത് പഠിക്കുമ്പോൾ അതിലൊരു ഒന്ന് ഏതായിരിക്കും? ഡ്രോ ബാൻഡ് ആയിരിക്കും. നമുക്ക് അതിനെക്കുറിച്ച് അന്നേരം കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാന്ന് അല്ലെ? അപ്പം ഡ്രോ ബാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. ഡ്രോ ബാൻഡിന് കൂടുതലായിട്ടുള്ള എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ അങ്ങനെ വലിച്ചു വാരി പഠിക്കേണ്ട. കൃത്യം എക്സാമിന്റെ പോയിന്റ് ഓഫ് വ്യൂല് നമ്മൾ ഈ പാർട്സ് ഒക്കെ പഠിച്ചാൽ മതി. അപ്പം ഡ്രോ ബാൻഡിലേക്ക് പറയുകയാണെങ്കിൽ ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത് ശരിക്കും എന്താ? ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത് ഈ മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരാളാണ് ആര്? ഡ്രോ ബാൻഡ്. അതായത് ഇപ്പൊ ഇങ്ങനെയാണ് ഡ്രോ ബാൻഡ് എങ്കിൽ ഡ്രോ ബാൻഡിന്റെ ഈ സൈഡില് ആരുണ്ടാവും? കാരേജ് ഉണ്ടാവും. ഈ സൈഡില് മെയിൻ സ്പ്രിങ് ഉണ്ടാവും. ഇത് കറക്റ്റ് രണ്ട് സൈഡല്ല, ഞാൻ പറഞ്ഞതാണ്. ഇതൊരു ഡ്രോ ബാൻഡായി കരുതുകയാണെങ്കിൽ അതിന്റെ ഒരു സൈഡില് കാരേജും ഉണ്ടാവും, ഒരു സൈഡില് മെയിൻ സ്പ്രിങ്ങും ഉണ്ടാവും. അപ്പം ഈ രണ്ട് കാരേജിനെയും മെയിൻ സ്പ്രിങ്ങിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആരാണ്? ഒരു കണക്ടർ ആണ് ആര്? ഡ്രോ ബാൻഡ് കേട്ടോ. അപ്പം ടൈപ്പ് റൈറ്ററിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ് ഇത് ഡ്രോ ബാൻഡ് അല്ലെ? ഈ ഡ്രോ ബാൻഡ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഡ്രോ ബാൻഡ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കാരേജിന് മൂവ്മെന്റ് ഉണ്ടാവില്ല. കാരണം എന്താ? ഈ മെയിൻ സ്പ്രിങ്ങിനെയും ഡ്രോ ബാൻഡും തമ്മിൽ ഡ്രോ ബാൻഡ് വഴിയല്ലേ മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അതേ സാധനത്ത് ഈ ഡ്രോ ബാൻഡ് അങ്ങ് പൊട്ടിപ്പോയി എന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് വരും? കാരേജിന് മൂവ് ചെയ്യാൻ പറ്റുമോ? കാരേജ് മൂവ് ചെയ്യേണ്ടതിന് ആവശ്യമായ ഫോഴ്സ് ആരാ കൊടുക്കുന്നത്? മെയിൻ സ്പ്രിങ് അല്ലേ? അപ്പൊ ഈ ഒരു കണക്ഷൻ വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഈ ഡ്രോ ബാൻഡ് ആണ് അതിന്റെ നടുവിൽ നിൽക്കുന്ന ആള്. അപ്പം ഡ്രോ ബാൻഡ് പൊട്ടിപ്പോയിണ്ടെങ്കിൽ എന്ത് ചെയ്യും? കാരേജിന് മൂവ്മെന്റ് ഇല്ലാതെയാവും. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയിന്റ് പറഞ്ഞത് എന്താ? ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത് എന്താണ്? ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത് മെയിൻ സ്പ്രിങ്ങിനെയും എന്താണ്? മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ്. ഇതാ ഇങ്ങനെയൊക്കെ ഒരു സിമ്പലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇട്ടിട്ട് പഠിച്ചോളൂ കേട്ടോ. അപ്പൊ മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആണ് ആര്? ഡ്രോ ബാൻഡ് അല്ലെ? ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത് മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആളാണ് അല്ലെ? ഇറ്റ്സ് കണക്ട് ബിറ്റ്വീൻ മെയിൻ സ്പ്രിങ് ആൻഡ് കാരേജ്. ഓക്കെ, ഇനി ഈ ഡ്രോ ബാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ്? ഡ്രോ ബാൻഡ് എന്ന് പറയുന്ന വസ്തു ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല സ്റ്റിഫ് സ്റ്റഫ് ക്ലോത്ത് കൊണ്ടാണ്. എങ്ങനത്തെ ക്ലോത്ത് കൊണ്ടാണ്? സ്റ്റിഫ് സ്ട്രാപ്പ്. എങ്ങനത്തെ ക്ലോത്ത് കൊണ്ടാണ് ഡ്രോ ബാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്? സ്റ്റിഫ് സ്ട്രാപ്പ് ക്ലോത്ത് കൊണ്ടാണ്. ഡ്രോ ബാൻഡ് നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? സ്റ്റിഫ് സ്ട്രാപ്പ് ക്ലോത്ത് കൊണ്ടാണ്. എന്താ ഈ സ്റ്റിഫ് സ്ട്രാപ്പ് ക്ലോത്ത്? നമ്മൾ സാധാരണ ക്ലോത്ത് പറഞ്ഞാൽ കുറച്ച് ഇലാസ്റ്റിക്കത ഉണ്ടാവും അല്ലെ? എങ്ങനെ വലിയുന്ന അങ്ങനെ ഇലാസ്റ്റിക്കത ഇല്ലാത്ത വളരെ സ്റ്റിഫ് ആയിട്ടുള്ള
സ്റ്റാഫ് ഉള്ള ക്ലോത്ത് കൊണ്ടാണ് എന്ത് ഈ ഡ്രോ ബാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇലാസ്തികത ഉള്ളതാവുമ്പം, അതായത് ഇങ്ങനെ ഇലാസ്തികത ഉള്ളതാവുമ്പോ നമുക്ക് ഈ ഒരു കണക്ഷൻ കൃത്യമാവില്ല ഇവിടെ. അപ്പൊ അതിങ്ങനെ ലൂസായി കിടക്കും. ലൂസായി കിടക്കുമ്പോൾ ഈ മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ മെയിൻ സ്പ്രിങ്ങിന്റെ ടെൻഷൻ കൂടുമ്പോഴല്ലേ കാരേജ് മൂവ് ചെയ്യുക അല്ലെ. അപ്പം അങ്ങനെ മൂവ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഡ്രോ ബാൻഡ് വഴിയല്ലേ നടക്കുള്ളൂ. അപ്പൊ അത് ഇങ്ങനെ വലിയുന്ന ടൈപ്പ് ആണെങ്കിൽ ഇവിടെ എത്ര ടെൻഷൻ കൂടിയിട്ടും കാര്യമില്ലല്ലോ. അപ്പം ഈ ഡ്രോ ബാൻഡ് നിർമ്മിച്ചിട്ടുള്ള എന്തുകൊണ്ടാണ്? സ്റ്റിഫ് സ്റ്റാഫ് ക്ലോത്ത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമ്മൾ 2 പോയിന്റ് പഠിച്ചു. 2 പോയിന്റ് എന്തൊക്കെയാ? മെയിൻ സ്പ്രിങ്ങും കാരേജും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് എന്ത് വഴിയാണ്? ഡ്രോ ബാൻഡ് വഴിയാണ്. ദെൻ ഡ്രോ ബാൻഡ് ഉണ്ടാക്കിയിട്ടുള്ള ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സ്റ്റിഫ് സ്റ്റാഫ് ക്ലോത്ത്. ഇതേപോലെ തന്നെ വരും കേട്ടോ എക്സാമിന്. എന്തുകൊണ്ടാണ്? സ്റ്റിഫ് സ്റ്റാഫ് ക്ലോത്ത്. ഓക്കെ, ഇനി ഡ്രോ ബാൻഡിന്റെ 2-3 പേര് കൂടെ പഠിക്കാം. ഡ്രോ ബാൻഡിന്റെ മറ്റൊരു പേരാണ്, ഡ്രോ ബാൻഡിൻ മാത്രമല്ല വേറെ 2 പേരിലും കൂടെ ഡ്രോ ബാൻഡ് അറിയപ്പെടും. ഒന്ന് ഡ്രോ കാർഡ്, ഒന്ന് ഡ്രോ കാർഡ്. ഡ്രോ ബാൻഡ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇത് ഡ്രോ കാർഡ്. പിന്നെ ഇത് ഒരു പേരും കൂടെ ഉള്ളത് ഡ്രോ സ്ട്രാപ്പ്. എല്ലാത്തിലും ഡ്രോ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം ഡ്രോ ബാൻഡ് അറിയപ്പെടുന്ന മറ്റു 2 പേരുകൾ ഏതൊക്കെയാ? ഡ്രോ കാർഡ്, ഡ്രോ സ്ട്രാപ്പ്. ഏതൊക്കെയാണ്? ഡ്രോ കാർഡ്, ഡ്രോ സ്ട്രാപ്പ്. സ്ട്രാപ്പ്, ആ സ്ട്രാപ്പ് ആലോചിക്കുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഈ സ്ട്രാഫ് ആലോചിക്കാം. ഓക്കെ, അപ്പം ഡ്രോ ബാൻഡിനെ കുറിച്ച് കാര്യമായിട്ട് ഈ 3 പോയിന്റ്സ് തന്നെയാണ് ഡ്രോ ബാൻഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഇനി ഡ്രോ ബാൻഡ് എന്താ? ഡ്രോ ബാൻഡ് കണക്ട് ചെയ്തിട്ടുള്ളത് മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറായി പ്രവർത്തിക്കുന്ന ആരാണ്? ഡ്രോ ബാൻഡ് ആണ്. ഡ്രോ ബാൻഡ് നിർമ്മിച്ചിട്ടുള്ളത് ഏതുകൊണ്ടാണ്? സ്റ്റിഫ് സ്റ്റാഫ് ക്ലോത്ത് കൊണ്ടാണ്. ഡ്രോ ബാൻഡിന്റെ മറ്റു പേരുകൾ എന്തൊക്കെയാ? ഡ്രോ കാർഡ്, അതേപോലെ എന്താണ്? ഡ്രോ കോഡ്. ഡ്രോ കാർഡ് അല്ല കേട്ടോ, ഡ്രോ കോഡ്. ഡ്രോ കോഡ്, ഡ്രോ കോഡ് അല്ലെങ്കിൽ ഡ്രോ സ്ട്രാപ്പ്. ഇനി ഈ ഡ്രോ ബാൻഡ് കട്ടായി പോയി. വെൻ ഡ്രോ ബാൻഡ് ഈസ് കട്ട് ഓഫ് എന്താവും? ദ കാരേജ് വിൽ നോട്ട് മൂവ് അല്ലെ. ഡ്രോ ബാൻഡ് കട്ടായിണ്ടെങ്കിൽ എന്താണ്? കാരേജിന് മൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ. ഡ്രോ ബാൻഡ് കട്ടായി എന്ന് വിചാരിച്ചോളൂ. ഡ്രോ ബാൻഡ് കട്ടായിണ്ടേൽ എന്താ? കാരേജ് എന്താവും? മൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ലേ, കാരേജ് വിൽ നോട്ട് മൂവ് അല്ലെ. കാരേജിന് എന്ത് ചെയ്യാൻ പറ്റില്ല? നോട്ട് മൂവ് ചെയ്യാൻ കഴിയില്ല അല്ലേ. അപ്പൊ എന്തായി? അപ്പൊ നമ്മൾ ഡ്രോ ബാൻഡിനെ കുറിച്ച് എത്ര പോയിന്റ്സ് പഠിച്ചു? 4 പോയിന്റ്സ് പഠിച്ചു. ഈ 4 പോയിന്റ്സേ സാധാരണ എക്സാമിന് ചോദിക്കാറുള്ളൂ. ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത് ഞാൻ ഒന്നും കൂടെ പറയാം. ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ കേറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത്, ഡ്രോ ബാൻഡിന്റെ 2 പേരുകളുണ്ട്. മറ്റൊരു പേരുകളാണ് ഏത്? ഡ്രോ കോഡ്, ഡ്രോ സ്ട്രാപ്പ്. ഡ്രോ ബാൻഡ് നിർമ്മിച്ചിട്ടുള്ളത് സ്റ്റിഫ് സ്റ്റാഫ് ക്ലോത്ത് ആണ്, അതായത് ഇലാസ്റ്റികത തീരെ ഇല്ലാത്ത ക്ലോത്ത് കൊണ്ടാണ്. ഡ്രോ ബാൻഡ് എന്ത് തമ്മിൽ കണക്ട് ചെയ്യുന്ന കണക്ടറാണ്? മെയിൻ സ്പ്രിങ്ങും കാരേജും തമ്മിൽ കണക്ട് ചെയ്യുന്നത് ആരാണ്? ഡ്രോ ബാൻഡ് ആണ്. പിന്നെ ഡ്രോ ബാൻഡ് പൊട്ടിപ്പോവോ അല്ലെ ഡ്രോ ബാൻഡിന് എന്തെങ്കിലും ഡാമേജ് പറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാരേജിന് എന്താ സംഭവിക്കുക? കാരേജ് തീരെ മൂവ് ചെയ്യില്ല. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡ്രോ ബാൻഡിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ടൈപ്പ് റൈറ്ററിന്റെ അടുത്ത പാർട്സിനെ കുറിച്ച് പഠിക്കാം. അടുത്തത് പറയുന്നത്, അത് മായ്ക്കുന്നുണ്ടേ. ഇത് മായ്ച്ചിട്ട് നമ്മൾ ഇനി അടുത്ത പാർട്സിനെ കുറിച്ച് പറയുമ്പോൾ അത് ഫുള്ള് പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഓർമ്മയിലുണ്ടോന്ന് നോക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് അടുത്ത ഏതാ? ലൈൻ സ്പേസ് പോൾ. ഏതാണ്? ഇതൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ. ലൈൻ സ്പേസ് പോൾ.
ഏതാണ്? ലൈൻ സ്പേസ് പോൾ. നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യുന്ന ഏത് ഭാഗമാണ് ടൈപ്പ്റൈറ്ററിന്റെ? ലൈൻ സ്പേസ് പോൾ. ലൈൻ സ്പേസ് പോള് വളരെ കുറച്ചേ ഉള്ളൂ പഠിക്കാൻ, എളുപ്പം പഠിച്ചു തീരും. ലൈൻ സ്പേസ് പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. നമ്മുടെ ലൈൻ സ്പേസ് ലിവർ ഇല്ലേ, ലൈൻ സ്പേസ് ലിവറിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു കുളത്ത് പോലെ, ഒരു ഹൂക്ക് പോലെ നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയാ? ലൈൻ സ്പേസ് പോൾ എന്ന് പറയാ. അതായത് ലൈൻ സ്പേസ് ലിവറിലെ ഈ ലൈൻ സ്പേസ് ലിവറിനോട് ചേർന്ന്, ലൈൻ സ്പേസ് ലിവർ, ഇപ്പൊ ഇതാണ് ലൈൻ സ്പേസ് ലിവർ എന്ന് വിചാരിച്ചോളൂ. ഇതൊരു ലൈൻ സ്പേസ് ലിവർ ആണ്. ഇങ്ങനെയൊന്നല്ല രൂപം, ഞാൻ ജസ്റ്റ് പറയുന്നു എന്നേ ഉള്ളൂ. ഇതൊരു ലൈൻ സ്പേസ് ലിവർ ആണെങ്കിൽ, ഇപ്പം ഇതൊരു ലൈൻ സ്പേസ് ലിവർ ആണെന്ന് വെച്ചോളൂ. ഇതിന്റെ ഇങ്ങനെ അറ്റത്ത് ഒരു കുളത്ത് പോലെ, ഇങ്ങനെ ഒരു കുളത്ത് പോലെ നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഇവിടെ ഒരു കുളത്ത് പോലെ ഇങ്ങനെ തൂക്കിയിട്ട ഒരു ഹൂക്ക് പോലുള്ള ഒരു ഭാഗമുണ്ട് ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു ഹൂക്ക് പോലത്തെ, അപ്പൊ ഒരു ഈ ഇങ്ങനത്തെ ഇതൊരു ഇതാണെങ്കിൽ ഇതിന്റെ ഇവിടെ ഇതിങ്ങനെ ചേർന്നിട്ടല്ലേ ഈ പെന്നിന്റെ ഇതുള്ളത് നോട്ടല്ലേ? അതേപോലെ ഇങ്ങനെ ഒരു ലൈൻ സ്പേസ് ലിവർ ആയിട്ട് ഇതിനെ നമ്മൾ ഇമാജിൻ ചെയ്യാം. അപ്പൊ ഈ ലൈൻ സ്പേസ് ലിവറിന്റെ ഈ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു കുളത്ത് പോലത്തെ ഒരു ഭാഗമുണ്ട്. നമ്മൾ ക്ലാസ്സിൽ ടൈപ്പ്റൈറ്റർ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ അത് കണ്ടിട്ടും ഉണ്ടാവും. അങ്ങനെ ആ ഒരു ഹൂക്ക് പോലത്തെ ഒരു ഭാഗമുണ്ട്. ആ ഒരു ഹൂക്ക് പോലത്തെ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയാ? ലൈൻ സ്പേസ് പോൾ എന്ന് പറയാ. എന്താണ്? ലൈൻ സ്പേസ് പോൾ. ഇനി എന്താണ് ഈ ലൈൻ സ്പേസ് പോളിന്റെ പ്രത്യേകത? ഈ ലൈൻ സ്പേസ് പോൾ എന്ന് പറയുന്നത് എന്താ? ഈ ഞാൻ പറഞ്ഞില്ല എങ്ങനത്തെ ഒരു ഹൂക്ക് പോലത്തെ ഭാഗമാണെന്ന്. ഈ ഹൂക്ക് പോലത്തെ ഈ ഭാഗം പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുക? ലൈൻ സ്പേസ് ലിവർ ചലിക്കുക. അതായത് ഇപ്പൊ ലൈൻ സ്പേസ് ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലൈൻ സ്പേസ് പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലൈൻ സ്പേസ് ലിവർ ഇല്ലേ, ലൈൻ സ്പേസ് ലിവറിനോട് ചേർന്ന് നിൽക്കുന്ന ഹൂക്ക് പോലുള്ള ഒരു ഭാഗമാണ്. ഹൂക്കെന്നോ കുളത്തെന്നോ എന്തേലും പറയാം. ഹൂക്ക് പോലുള്ള ഒരു ഭാഗമാണ് എന്ത്? ലൈൻ സ്പേസ് പോള്. ഈ ലൈൻ സ്പേസ് പോള് മൂവ് ചെയ്യും. ഈ ലൈൻ സ്പേസ് പോള് പ്രവർത്തിക്കും. ഈ ലൈൻ സ്പേസ് പോള് മൂവ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് എന്ത് മൂവ് ചെയ്യും? അല്ലെ, ഈ ലൈൻ സ്പേസ് പോള് പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മളെ ലൈൻ സ്പേസ് ലിവർ ഇല്ലേ, അത് പ്രവർത്തിക്കും. ഓക്കെ, അപ്പൊ ലൈൻ സ്പേസ് പോൾ ആകെ 2 പോയിന്റ് മാത്രം പഠിച്ചാൽ മതി. ഇവിടെ ലൈൻ സ്പേസ് പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈൻ സ്പേസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുളത്ത് പോലെയുള്ള ഒരു ഭാഗമാണ് ഇത് ലൈൻ സ്പേസ് പോള്. ലൈൻ സ്പേസ് പോള് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? ലൈൻ സ്പേസ് ലിവർ പ്രവർത്തിക്കും. ഒക്കെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ 2 ഭാഗങ്ങൾ ഇപ്പൊ ഇവിടെ ഡിസ്കസ് ചെയ്തു. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്ത ഭാഗം ഏതായിരുന്നു? ഒന്ന് ആലോചിച്ചേ. നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത ഭാഗമാണ് ഇത് ഡ്രോ കോഡ് അല്ലെ? ഡ്രോ കോഡിന്റെ മറ്റു പേരുകൾ ഏതൊക്കെയാണ്? ഡ്രോ ബാൻഡ്, ഡ്രോ സ്ട്രാപ്പ്. എന്താ ഡ്രോ ബാൻഡിന്റെ അല്ലെ ഡ്രോ കോഡിന്റെ അല്ലെങ്കിൽ ഡ്രോ സ്ട്രാപ്പിന്റെ പ്രത്യേകത എന്താണ്? അത് എന്തായിട്ടാ പ്രവർത്തിക്കുക? അത് മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും കണക്ട് ചെയ്യുന്ന ഒരു കണക്ടർ ആയിട്ടാണ് അല്ലെ പ്രവർത്തിക്കുക. അപ്പൊ മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് എന്ത് വഴിയാണ്? ഡ്രോ ബാൻഡ് വഴിയായിരുന്നു അല്ലെ? ഇനി ഡ്രോ ബാൻഡ് നിർമ്മിച്ചിട്ടുള്ള എന്തുകൊണ്ടാണ്? സ്റ്റിഫ് സ്ട്രാഫ് ക്ലോത്ത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? സ്റ്റിഫായ സ്ട്രാഫായ ക്ലോത്ത് കൊണ്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്? ഡ്രോ ബാൻഡ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഡ്രോ ബാൻഡ് കട്ടായി പോവുക അല്ലെങ്കിൽ ഡ്രോ ബാൻഡിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ എന്താ പറ്റുക? കാരേജ് പിന്നെ മൂവ് ചെയ്യില്ല. ഈ 3 പോയിന്റ്സ് അല്ലേ നമ്മൾ ഡ്രോ കോഡിൽ പഠിച്ചത്. പിന്നെ നമ്മൾ പറഞ്ഞ ഭാഗം ഏതാ? ലൈൻ സ്പേസ് പോൾ അല്ലെ? ലൈൻ സ്പേസ് പോളിന്റെ പ്രത്യേകത എന്താ? ലൈൻ സ്പേസ് ലിവറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹൂക്ക് അല്ലെങ്കിൽ ഒരു കുളത്ത് പോലുള്ള ഒരു ഭാഗമാണ് എന്ത്? ലൈൻ സ്പേസ് പോൾ. ഇനി ലൈൻ സ്പേസ് പോള് പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് എന്ത് പ്രവർത്തിക്കുന്നത്? ലൈൻ സ്പേസ് ലിവർ പ്രവർത്തിക്കുന്നത് അല്ലെ? ഇത്രയാണ് ലൈൻ സ്പേസ് പോളില് പറയാനുള്ളത്. ഇനി നമുക്ക് ഒരു ഭാഗം കൂടെ നോക്കാം. അടുത്ത പാർട്സ് നമ്മൾ പഠിക്കുമ്പോഴേക്ക്
ഈ രണ്ട് പാർട്സ് നല്ല തറവാണേ. അങ്ങനെ നമ്മൾ ക്ലാസ് കഴിയുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ ഓരോ എടുക്കുന്ന ടോപ്പിക്ക് അവിടെ വെച്ചിട്ട് തന്നെ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ വിഷയം വരൂല. ഇനി അടുത്തത് ഒരു ചെറിയ ടോപ്പിക്കാണ്. അടുത്തതാണ് മാർജിൻ ബെൽ. ഏതാണ്? മാർജിൻ ബെൽ. ഇത് നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ഒരാളായിരിക്കും. മാർജിൻ ബെൽ. മാർജിൻ ബെൽ ഏതാ? നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്തേ ഇങ്ങനെ ഈ സ്പീഡിൽ ടൈപ്പ് ചെയ്യത്തില്ലേ, ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ടൈപ്പ് ചെയ്ത് കുറേ അങ്ങ് എത്തുമ്പോൾ റൈറ്റ് മാർജിനിലേക്ക് എത്തുമ്പോൾ ഒരു ബെല്ലടിയും. ഓർമ്മ ഉണ്ടോ? ആ ബെല്ലടിക്കുന്ന സംഭവമാണ് എന്ത്? മാർജിൻ ബെൽ. അതായത് ടൈപ്പ് റൈറ്ററിന്റെ ബാക്ക് ഭാഗത്ത്, ബിഹൈൻഡില്, ടൈപ്പ് റൈറ്ററിന്റെ ബിഹൈൻഡിലാണ് ഇവിടെ മാർജിൻ ബെല്ലിനെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. മാർജിൻ ബെൽ എവിടെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്? ഫിക്സ് ചെയ്ത പോയിന്റ് ആണ് ഇത് പറയുന്നത്. ഫിക്സ് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? ടൈപ്പ് റൈറ്ററിന്റെ ബിഹൈൻഡ്, അതായത് ബാക്ക് ഭാഗത്താണ് മാർജിൻ ബെൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി മാർജിൻ ബെൽ എങ്ങനെയാ? നമ്മൾ റൈറ്റ് മാർജിനിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് റൈറ്റ് മാർജിനിലേക്ക് എത്തുമ്പോൾ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഇപ്പോൾ ടൈപ്പ് റൈറ്ററിൽ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പോയി ഇങ്ങനെ റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് എത്തി എന്ന് പറയുമ്പോൾ എത്തുന്നതിന്റെ കുറച്ച് മുന്നേ ആയിട്ട് ഒരു ബെല്ലറ്റിംഗ് എന്നുള്ള ഒരൊച്ച വരും. അത് കഴിഞ്ഞ് നമുക്ക് അത്രയൊന്നും ടൈപ്പ് ചെയ്യാൻ പിന്നെ പറ്റൂല. കൃത്യമായിട്ട് പറഞ്ഞാല് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ റൈറ്റ് മാർജിനിലേക്ക് എത്തുന്നതിന് മുന്നേ ഒരു ബെല്ല് വരും. ആ ബെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാണ്? ഈ മാർജിൻ ബെല്ലാണ്. പേര് പോലെ തന്നെ മാർജിൻ ബെല്ലാണ്. അപ്പൊ എത്ര എത്തുമ്പോഴാണ് ആ മാർജിന്റെ ബെല്ല് അടിക്കുക? അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം 5 സ്പേസിന് മുന്നേ ആയിട്ട്, 5 സ്പേസിന് മുന്നേ ആയിട്ടാണ്, ബിഫോർ 5 സ്പേസ്. ബിഫോർ 5 സ്പേസ്, 5 സ്പേസിന് മുന്നേ ആയിട്ടാണ് ഇത് മാർജിൻ ബെല്ല് അടിക്കുക. അപ്പൊ നമ്മള് സ്പീഡ് പേപ്പർ ഒക്കെ ഇല്ലേ, ടൈപ്പ് ചെയ്യുന്ന സ്പീഡ് പേപ്പറിന്റെ ഒക്കെ സമയത്ത് നമ്മള് ടൈപ്പ് പഠിപ്പിച്ച് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ബെല്ല് അടിയുമ്പോൾ നിങ്ങൾ പിന്നെ അങ്ങോട്ടുള്ള വാക്ക് നോക്കി ടൈപ്പ് ചെയ്യണം എന്നല്ലേ, പ്രത്യേകിച്ച് സ്പീഡിന്റെ പേപ്പറൊക്കെ നമ്മൾ എഴുതുന്ന സമയത്ത്. അപ്പം 5 സ്പേസിന് മുന്നേ ആയിട്ട് ഈ ബെല്ല് അടിക്കും. പിന്നെ നമ്മൾ അടിക്കുന്നത് 5 സ്പേസ് ഉള്ളതായിരിക്കും അടിക്കുക. ഇനിയിപ്പോ വലിയ ലോങ് വേർഡ് ആണെന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ സ്പീഡ് പേപ്പറൊക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കിയിട്ട് അങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം ഈ 5 സ്പേസിനും കൂടുതലുള്ള വേർഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ അടിച്ചടിച്ച് പോയിട്ട് അവിടെ ഒരു ഹൈഫൺ ഇട്ട് കൊടുക്കും. എന്നിട്ട് അടുത്ത ലൈനിൽ അതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ അടിച്ചു പോകും അല്ലെ. അപ്പം ഈ മാർജിൻ ബെല്ലിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ? മാർജിൻ ബെൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈപ്പ് റൈറ്ററിന്റെ ബിഹൈൻഡിലാണ്, അതായത് ബാക്ക് സൈഡിലാണ്, ടൈപ്പ് റൈറ്ററിന്റെ ബാക്ക് സൈഡിലാണ് ഇത് മാർജിൻ ബെൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് ബെല്ല് റിങ് ചെയ്യുക. എത്ര സ്പേസ് മുന്നെയാണ് റിങ് ചെയ്യുക? 5 സ്പേസ് മുന്നെയാണ് റിങ് ചെയ്യുക. ഇതും കൂടെ ഞാൻ എഴുതാം. റൈറ്റ് മാർജിൻ. ഏത് മാർജിനാണ്? റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ്. റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് എന്ത്? മാർജിൻ ബെല്ല് റിങ് ചെയ്യുക അല്ലെ. അപ്പം ടൈപ്പ് റൈറ്ററിന്റെ ബിഹൈൻഡ്, അതായത് ബാക്ക് ഭാഗത്താണ് മാർജിൻ ബെൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ഈ ബെല്ല് റിങ് ചെയ്യുക. എത്ര സ്പേസ് മുന്നേ ആയിട്ട് ബെല്ല് റിങ് ചെയ്യും? 5 സ്പേസ് മുന്നേ ആയിട്ട് ബെല്ല് റിങ് ചെയ്യും. ഇത്രയും മാർജിൻ ബെല്ലിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മള് 3 പാർട്സ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഫസ്റ്റ് പാർട്സ് ഏതായിരുന്നു? ഏത് ഭാഗമായിരുന്നു ആദ്യം പറഞ്ഞത്? ഓർത്തെടുത്തേ. പേജ് ഒന്നും മറക്കാതെ നിങ്ങൾ തന്നെ ഓർത്തെടുക്കണേ. ഒന്ന് ഓർത്തെടുത്ത് നോക്കൂ. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു ഡ്രോ ബാൻഡ് ആയിരുന്നു അല്ലെ.
അപ്പൊ ഡ്രോ ബാൻഡിനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? ഡ്രോ ബാൻഡിന്റെ മറ്റൊരു പേരാണ് ഡ്രോ കോഡ് അല്ലെങ്കിൽ ഡ്രോ സ്ട്രാപ്പ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ഏത് കൊണ്ടാണ്? സ്റ്റിഫ് സ്ട്രാഫ് ക്ലോത്ത് കൊണ്ടാണ്. അതായത് ഇലാസ്തികത തീരെ ഇല്ലാത്ത ക്ലോത്ത്, ഇലാസ്റ്റിസിറ്റി തീരെ ഇല്ലാത്ത ക്ലോത്ത് കൊണ്ടാണ്. പിന്നെ ഡ്രോ ബാൻഡ് ഏറ്റവും മെയിൻ ആയ പോയിന്റ് ഏതാ? ഡ്രോ ബാൻഡ് വഴിയാണ് ഏത് മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും കണക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെന്താ നമ്മൾ പഠിച്ചത്? ഡ്രോ ബാൻഡ് കട്ടായി പോയാൽ, അതായത് ഡ്രോ ബാൻഡിന് എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയാൽ കാരേജ് പിന്നെ മൂവ് ചെയ്യില്ല. ഈ പോയിന്റ് അല്ലേ പഠിച്ചത്? പിന്നെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഏതാ? വേഗം ആലോചിച്ച് പറഞ്ഞേ. ലൈൻ സ്പേസ് പോൾ അല്ലെ? ലൈൻ സ്പേസ് പോളിനെ കുറിച്ച് എന്താ പറഞ്ഞേ? ലൈൻ സ്പേസ് പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈൻ സ്പേസ് ലിവറിന് തൊട്ടടുത്തായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഹൂക്കാണ് എന്ത്? ലൈൻ സ്പേസ് പോൾ. ലൈൻ സ്പേസ് പോള് പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് എന്ത്? ലൈൻ സ്പേസ് ലിവർ പ്രവർത്തിക്കുക. ഓക്കെ, അതിലാകെ 2 പോയിന്റ് അല്ലേ നമ്മൾ കാര്യമായിട്ട് പഠിച്ചിട്ടുള്ളൂ. ദെൻ മൂന്നാമത് പറഞ്ഞ ഭാഗം ഏതാണ്? മാർജിൻ ബെൽ. മാർജിൻ ബെൽ എന്താ? ടൈപ്പ് റൈറ്ററിന്റെ ബാക്ക് സൈഡിലാണ് ഏത് മാർജിൻ ബെൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് മാർജിനോട് ചേർന്ന് വരുമ്പോഴേക്കാണ് ടൈപ്പ് ചെയ്യുമ്പോൾ റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് എത്തുന്നതിനനുസരിച്ച് ബെല്ല് റിങ് ചെയ്യും. അപ്പം എത്ര സ്പേസ് മുന്നേ ആയിട്ടാണ് റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ബെല്ല് റിങ് ചെയ്യുക? 5 സ്പേസ് മുന്നേ ആയിട്ടാണ്, ബിഫോർ 5 സ്പേസ് മുന്നേ ആയിട്ടാണ് ബെല്ല് റിങ് ചെയ്യുക റൈറ്റ് മാർജിന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ 3 ഭാഗം ഡിസ്കസ് ചെയ്തു. നമ്മളിങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ ഉണ്ടാവില്ല, എളുപ്പത്തിൽ ഓർത്തെടുക്കാനും പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.